أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله، صلى الله عليه وسلم على آله وأصحابه وأزواجه وذرياته. أشهد يا رسول الله أنك قد بلغت الرسالة وأديت الأمانة ونصحت الأمة وجاهدت في الله حق جهاده، وصلى الله تعالى وسلم وبارك وترحم وتحنن عليك يا سيدي يا رسول الله. നമ്മൾ കുത്തുബിയത്തിൽ ചെല്ലുന്നതാണ്. അതിപ്പം കീഴക്കര സദഖത്തുള്ളാഹിക്കായി ഉണ്ടാക്കിയതാ. ഉണ്ടാക്കാൻ തന്നെ കാരണം മൂപ്പർ കുറെ പദ്യങ്ങളും മതിലുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഉണ്ടാക്കിയതാ. അപ്പൊ വൗസുല്ലാദം കീഴക്കര മൂപ്പർ അടുത്ത കാലക്കാരനാ, മഖ്ദൂമിന്റെ കാലക്കാരനാ. വൗസുല്ലാദം അഞ്ചാം നൂറ്റാണ്ടിലുള്ള വൗസുല്ലാദമിന്റെ റൂഹ് വന്നുകൊണ്ട് കീഴക്കര മൂപ്പരോട് ചോദിച്ചു, അല്ല നിങ്ങൾ ഇന്റെ പാപ്പൻ പറ്റി ഒരുപാട് മതുവൊക്കെ ചെയ്തു, റസൂലുള്ളാഹിനെ പറ്റി ഇന്നെ പറ്റി നിങ്ങൾ എന്തൊരു മതുവൊന്നും ചെയ്യാത്തത് ചോദിച്ചപ്പോൾ ഈ നമ്മളിന്ന് പറയുന്ന കുത്തുബിയത്ത് നിന്നാണ് വെയ്ത്ത് ഉണ്ടാക്കിയത്. ആ ബേത്തിന് മുമ്പ് പറയുന്നു, അഷാഫിഇ ഔസുല്ലാഹും നിങ്ങൾ ആദ്യം ഷാഫിയായിരുന്നു, പിന്നെ നിങ്ങൾ ഹംബലി മതേബുകാരനായി. വിലാ ഹാജിനി പക്ഷേ ഷാഫി മതേബ് ഒഴിവാക്കിയതല്ല. പിന്നെ ഈ തഹത്താത്ത സൂക്ഷ്മത കൈവരിക്കാൻ വേണ്ടി രണ്ട് ഹംബയും ചെയ്തോണ്ടായിക്കോട്ടെ, രണ്ട് മതേബ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അങ്ങനെ ജീവിച്ചു, ഒന്നിനെ എതിരും ചെയ്തിട്ടില്ല. ഇതെന്താ സംഭവം എന്നറിയും? അതിൻ്റെ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൻ്റെ മതേബ് ഔസുല്ലാദം അബ്ദുൽ ഖാദിർ ജിയാനി ഇറാനിലെ ഗീലാൻ പ്രദേശത്താണ് ജനിച്ചത്. മൂപ്പര് ഷാഫി മതേബുകാരനാണ്, പഠിച്ച് വളർന്നു. ബഗ്ദാദിലേക്ക് മൂപ്പര് കടന്നു വന്നു. അങ്ങനെ ബഗ്ദാദിൽ തരീഖത്തിൻ്റെ മശായിഖന്മാരും മറ്റുള്ളവരൊക്കെ ആയിട്ടിങ്ങനെ വളർന്നു. സ്ഥാനത്തൊക്കെ എത്തിയതിന് ശേഷം ഹംബലി മതേബിൽ ആളൊക്കെ കുറഞ്ഞു. ഇന്ന് രാത്രി പകലത്തെ സുബി നിസ്കാരത്തിന് അവിടെ ഹംബലി ഇമാമില്ല നിൽക്കാൻ നിസ്കരിക്കാൻ. അങ്ങനത്തെ ഒരു ഘട്ടം വന്നു. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ ഹിജ്റ രണ്ടാം നൂറ്റാണ്ടുകാരൻ, ഔസുല്ലാദം അഞ്ചാം അപ്പം ഔസുല്ലാദം ജനിക്കുന്നതിൻ്റെ 300 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതാണ് ആരാണ്? അഹമ്മദ് ബിൻ ഹംബൽ. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിൻ്റെ റൂഹ് ആത്മാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞ തിരുദൂതരെ, എൻ്റെ മതേബ് ഇത് അവിടെ അവസാനിക്കാൻ പോവാണ്. ഞാനതിങ്ങനെ വളർത്തി വെച്ച് ആർക്കെങ്കിലും കൊണ്ടിട്ടാണ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ മോനെയല്ല സ്വാധീനമുണ്ട് ഇപ്പം ജനങ്ങളിൽ. ഇറാഖിൽ അന്ന് ലോകത്ത് വളരെ സ്വാധീനമുള്ള ആളാണ് അബ്ദുൽ ഖാദിർ ജിയാനി. നിങ്ങൾ മോനോട് പറയും എൻ്റെ മതേബ് എന്ന് കൂടാൻ. ഇതിപ്പോ സംശയം നോക്കണോ? രണ്ടാം നൂറ്റാണ്ടിൽ മരിച്ചുപോയ അഹമ്മദ് ബിൻ ഹംബലാണ് അഞ്ചാം നൂറ്റാണ്ടിലുള്ളതായ മോനെ പറ്റി റസൂലുള്ളാഹിയോട് മോനോട് നിങ്ങൾ മതേബ് ചേരാൻ പറയണോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, മോനെ ഇയാളും മിസ്കീനാണ്, അഹമ്മദ് ബിൻ ഹംബൽ മിസ്കീനാണ്, അഗതിയാണ്, ഞാനും മിസ്കീനാണ്, എങ്കിൽ ഞാൻ മതേബിൽ ഇരുന്നു. ഏറ്റവും മോശമായിട്ട് നല്ല ഇമാം ഷാഫിഈന്റെ രണ്ടും നാലും നിലനിൽക്കട്ടെ, അതാണ് റസൂൽ റഹ്മത്തുല്ലില ആലമീൻ അല്ലേ. ലോകത്ത് എല്ലാവർക്കും കൃപയും കാരുണ്യവുമാണ് തിരുവോര ലക്ഷ്യം. എങ്കൊണ്ട് മോനെ ഞാൻ അങ്ങോട്ട് കൂടിയോന്നോ? അങ്ങനെ മൂപ്പര് അന്നത്തെ സുബിക്ക് ഇമാമത്തായിട്ട് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മതേബ് പ്രകാരം സുബി നിസ്കരിച്ചു. അന്ന് മൂപ്പര് ചെയ്തിട്ടില്ല, ഹംബലി മതേബ് നിലനിൽക്കില്ല എന്ന് ചരിത്രം പറയും. ഉടനെ വന്നാൽ അബു ഹനീഫ റളിയല്ലാഹു അൻഹു, നിങ്ങൾ അബു ഹനീഫ രണ്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് മൂപ്പര് സഹാബത്തിനൊക്കെ കണ്ട. മൂപ്പര് വരുന്ന അഞ്ചാം നൂറ്റാണ്ടിൽ ആരെടുക്കൽ ഔസുല്ലാഹിൻ്റെ അടുക്കൽ വരിക. എന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ എന്ത് പണി ചെയ്ത്, നിങ്ങൾ അഹമ്മദ് ബിൻ ഹംബലിൻ്റെ മതേബ് കൂടി, നിങ്ങളുടെ മതേബ് കൂടിയുടെ ഹനഫിയിൽ ഞാൻ എനിക്കിങ്ങോട് വെച്ചിട്ട് ബന്ധമുണ്ട്. ഞാൻ ഈ ഇമാമെന്ന് അറിയപ്പെടുന്ന ആ ഭാഗമല്ലാത്ത എനിക്ക് വേറെ അറിവുണ്ട്. അതെന്താ? നിങ്ങളുടെ ഉപ്പാപ്പയായ ജൈഫുൽ സ്വാദിഖ് റളിയല്ലാഹു അൻഹു എൻ്റെ ആത്മീയ ഗുരുവായ, 2 വർഷത്തും ഞാൻ മൂപ്പര പർണസാരയിൽ മൂപ്പര ശിഷ്യനായി കഴിഞ്ഞു കൂടിയിട്ടുണ്ട്. ഞാൻ ഇമാമായതുകൊണ്ടോ ലോകത്ത് ഇമാമില്ലാതാന്ന് അറിയപ്പെട്ടതുകൊണ്ടോ കാര്യമില്ല. ഈ 2 വർഷം ഞാൻ അങ്ങനെ ആത്മജ്ഞാനത്തിൽ നിന്നില്ലായിരുന്നുവെങ്കിൽ ഈ നുഴമാനായി അബു ഹനീഫ നശിച്ചു പോയത് മൂപ്പർക്ക് പരലോക ജീവിതം ഉണ്ടാവുകയില്ലായിരുന്നു എന്ന് അബു ഹനീഫ റളിയല്ലാഹു അൻഹു ആരോട് പറഞ്ഞു? ഔസുല്ലാഹിനോട് പറഞ്ഞതാണ്. അപ്പൊ അബു ഹനീഫ റളിയല്ലാഹു അൻഹു
മൂപ്പർക്കുള്ളതായ ഈ വഴിയും ആത്മീയമായ ശുദ്ധിയും ആ അറിവിനെ പറ്റി മൂപ്പർക്കുള്ളതായ പക്വതയും അതിനെ എങ്ങനെയാണ് മൂപ്പരെ വില കൽപ്പിക്കുന്നത് എന്നും ഇന്ന് ഈ സംഭവത്തിൽ നിന്ന് വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദന മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.